നമസ്കാരം. ഈ കിഫ്ബിക്കാരുടെ നിഷ്കളങ്കമായ ചോദ്യം ഇതാണ്, കടം വാങ്ങാതെയാണോ ഈ ശ്രീധരന്റെ പദ്ധതികൾ പൂർത്തിയായതെന്നാണ്. കേരളത്തെ തങ്ങൾ പണയപ്പെടുത്തിയതിൻ്റെ യാതൊരു അഹങ്കാരവും അവരുടെ വാക്കുകളിലില്ല. 1985-90 കാലഘട്ടം ഓർമ്മയുണ്ടാകും. കടം വാങ്ങലിൻ്റെയും കൊടുക്കലിൻ്റെയും മഹാമേളയായിരുന്ന കാലഘട്ടം. ജനാർദ്ദനൻ പൂജാരിയുടെ നേതൃത്വത്തിൽ ലോൺ മേളകൾ സംഘടിപ്പിച്ച് കർഷകരുടെ എന്ന പേരിൽ തിരിച്ചടയ്ക്കാത്ത ലോണുകൾ എഴുതി തള്ളുന്നു. മറുവശത്ത് IMF നിന്നും ലോകബാങ്കിൽ നിന്നും രാജീവ് ഗാന്ധി കടം വാങ്ങിക്കൂട്ടുന്നു. അതിനിടയിൽ നമ്മുടെ രാജീവ് ഗാന്ധി പറഞ്ഞ പ്രശസ്തമായ വാചകങ്ങൾ, സർക്കാർ ജനങ്ങൾക്കായി 1 രൂപ ചെലവഴിക്കുമ്പോൾ 10 പൈസ മാത്രമേ അവരിൽ എത്തുന്നുള്ളൂ, ബാക്കിയൊക്കെ ഇടനിലക്കാർ തട്ടിയെടുക്കുകയാണ് എന്ന്. എന്നിട്ടും ലോൺ എടുക്കൽ രാജീവ് തുടർന്നു. അവസാനമായപ്പോഴേക്കും പലരും ലോൺ നൽകാൻ മടിച്ചു. ഉദ്യോഗസ്ഥർ കിണഞ്ഞു പരിശ്രമിച്ച് ലോൺ ലഭിക്കാവുന്ന ഇടങ്ങൾ അന്വേഷിച്ചു. അങ്ങനെ ലോൺ ലഭിച്ച വകയിൽ ഉദ്യോഗസ്ഥർ വലിയ പാർട്ടികൾ നടത്തിയ കാര്യങ്ങൾ നമ്മൾ അന്ന് പത്രത്തിലൊക്കെ വായിച്ചിട്ടുണ്ട്. കടം വാങ്ങി മുടിഞ്ഞ ചില ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ തങ്ങളുടെ ഭൂമിയുടെ ഒരു ഭാഗം കടം വീട്ടാൻ എഴുതി നൽകിയ വാർത്തകൾ നമ്മെ പേടിപ്പിച്ചു. ഭയന്നത് തന്നെ സംഭവിക്കും എന്ന നിലയിലായി. 1990 ആയപ്പോഴേക്കും ആരും നമുക്ക് കടം തരില്ലെന്നായി. കടം ലഭിച്ചില്ലെങ്കിൽ നിത്യ ചെലവുകൾ നടക്കാതെയായി. നമ്മൾ ലോകത്തിന് മുമ്പിൽ പിച്ചക്കാരായി. ചിലർ നമ്മളെ നാണം കെടുത്തി. രാജീവ് ഗാന്ധിയുടെ പിന്തുണയോടെ പിന്നീട് ചന്ദ്രശേഖർ പ്രധാനമന്ത്രി ആയപ്പോൾ സംഭവിച്ചത് ഓർമ്മയുണ്ടാവും. റിസർവ് ബാങ്കിലെ സ്വർണ്ണശേഖരം ചാർട്ടേഡ് വിമാനങ്ങളിൽ ബ്രിട്ടനിൽ എത്തിച്ചാൽ കടം തരാമെന്ന് ബ്രിട്ടൻ പറഞ്ഞു. അങ്ങനെ ഒരിക്കൽ നമ്മൾ തുരത്തി ഓടിച്ചു എന്ന് വീമ്പിളക്കുന്ന ബ്രിട്ടന്റെ മുന്നിൽ പിച്ച പാത്രവുമായി ഇന്ത്യയിലെ നേതാക്കൾ ചെന്ന് മുട്ടുകൂത്തി നിന്നു. അന്ന് കടം വാങ്ങിക്കൂട്ടിയ പണമെല്ലാം എവിടെ പോയി? ഇതൊക്കെ ആർക്കറിയാം? നരസിംഹറാവുവിൻ്റെ കാലത്താണ് കൊങ്കൺ റെയിൽവേ എന്ന ലോകാത്ഭുതം മെട്രോമാൻ യഥാർത്ഥമാക്കിയത്. ബ്രിട്ടീഷ് ഭരണകാലത്ത് റെയിൽവേ ഉണ്ടാക്കിയതിന് ശേഷം നടന്ന മറ്റൊരു അത്ഭുതം. അതിന് ധനസമാഹരണം അതിനും വലിയ അത്ഭുതമായിരുന്നു. പക്ഷേ അത്ഭുതത്തേക്കാൾ വലിയ അത്ഭുതം മറ്റൊന്നായിരുന്നു. ഓരോ ചില്ലിക്കാശും ഫലപ്രദമായി ഉപയോഗിക്കാൻ ഈ ശ്രീധരന് കഴിഞ്ഞു. സാധാരണ രീതിയിൽ 70 വർഷം നീണ്ടുപോകുന്ന പദ്ധതി 7 വർഷം കൊണ്ട് പൂർത്തിയായി. 760 കിലോമീറ്റർ ബ്രോഡ്ഗേജ് റെയിൽവേ ലൈൻ, 179 കൂറ്റൻ പാലങ്ങൾ, 1819 ഇടത്തരം പാലങ്ങൾ, 92 തുരങ്കങ്ങൾ, 900,000 കോടി ക്യൂബിക് മീറ്റർ എർത്ത് വർക്ക്, അതിൽ 7 കിലോമീറ്ററോളം വരുന്ന ഏഷ്യയിലെ ഏറ്റവും വലിയ തുരങ്കവും ഉൾപ്പെടുന്നു. മുംബൈയും മാംഗ്ലൂരും തമ്മിലുള്ള അകലം 1127 കിലോമീറ്ററോളം കുറച്ചു. യാത്രാസമയം 26 മണിക്കൂറോളം കുറഞ്ഞു. എല്ലാവിധ രാഷ്ട്രീയ സാമ്പത്തിക സാമുദായിക വെല്ലുവിളികളെയും അതിജീവിച്ച ഉജ്ജ്വല വിജയം. ഈ പദ്ധതിയുടെ പേരിൽ സർക്കാരിനോ രാജ്യത്തിനോ ലാഭമല്ലാതെ ബാധ്യത വല്ലതും ഉണ്ടാക്കി വെച്ചോ? ഇല്ല. ഇത് ഇത്രയും ഉജ്ജ്വലമായ രീതിയിൽ നമുക്ക് വേണ്ടി സമ്മാനിച്ച ഏറ്റവും വലിയ ലോകാത്ഭുതം ശരിക്കും മലയാളത്തിൻ്റെ ഈ മെട്രോമാൻ തന്നെയല്ലേ? കടം വാങ്ങി ധനം സമാഹരിച്ച് പാലാരിവട്ടം പാലങ്ങൾ പണിയാനാണ് കിഫ്ബിയുടെ പാപം. നോട്ടം കമ്മീഷനിലാണ്. 8.5% നിരക്കിൽ കടമെടുത്ത് 7.5% നിക്ഷേപിക്കുന്ന കയറിവരിയൻ സാമ്പത്തിക ശാസ്ത്രമാണ് കിഫ്ബി. കിഫ്ബിയുടെ ബാധ്യത കേരളത്തിൻ്റെ തലയിലാവുമ്പോൾ 1000 കണക്കിന് നിയമനങ്ങളും കരാറുകളും ആരുമറിയാതെ പിൻവാതിലൂടെ തന്നെയാണ് ഓഡിറ്റ് പാടില്ല എന്നതാണ് മറ്റൊരു നയം. എന്തുകൊണ്ടാണ് തുടങ്ങിവെച്ച പദ്ധതികൾ കേരളത്തിൽ പൂർത്തിയാക്കാത്തതെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? നിങ്ങൾക്ക് അറിയാമോ, ഓരോ പുതിയ സർക്കാർ വരുമ്പോഴും അവർക്ക് പുതിയ പദ്ധതികൾ തുടങ്ങുന്നതാണ് ഇഷ്ടം. കാരണം പഴയ പദ്ധതികളിൽ മുന്നേ തന്നെ കമ്മീഷൻ കൊടുത്ത് കഴിഞ്ഞിരിക്കും. അങ്ങനെയുള്ള പദ്ധതികളെ പെരുവഴിയിലാക്കി പുതിയ ടെൻഡറും കമ്മീഷനും. അതാണ് രീതി. ഇതാണ് കൊട്ടിഘോഷിച്ച കേരള മോഡൽ. ഇനി കടത്തെക്കുറിച്ച് ചുരുക്കി പറയാം. 500,000 രൂപ ലോണിനായി ബാങ്കിൽ ചെന്നാൽ 6 മാസം നിങ്ങൾ അതിന് പുറകെ നടക്കേണ്ടി വരും. നിങ്ങളുടെ അടിയാധാരം വരെ തീരാധാരമായി എഴുതി കൊടുക്കേണ്ടി വരും. പക്ഷേ നമ്മളറിയാതെ, നമ്മുടെ ഒരൊപ്പ് പോലുമില്ലാതെ ഇടത് വലത് സർക്കാരുകൾ നമ്മെ പണയപ്പെടുത്തിയത് നമ്മൾ അറിഞ്ഞിട്ട് പോലുമില്ല. ഓരോ കുഞ്ഞിനെയും പണയപ്പെടുത്തി കേരള സർക്കാർ 120,000 രൂപ വീതം കടമെടുത്തിരിക്കുന്നു. 5 അംഗങ്ങളുള്ള ഒരു കുടുംബത്തിൻ്റെ ബാധ്യത 600,000 രൂപയാണ്. ഈ കുടുംബം അതറിയുന്നില്ല. കാരണം അവരെ പണയപ്പെടുത്തി കാശ് വാങ്ങിയിരിക്കുന്നത് സർക്കാരാണ്. ഈ കാശൊക്കെ എവിടെയെന്ന് ചോദിച്ചാൽ ഉത്തരം മറ്റൊരു ചോദ്യമാണ്. കിറ്റ് വാങ്ങി നക്കിയിട്ടാണോടാ ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നത്? നന്ദി കെട്ടവനെ. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.